guys, welcome to my first YouTube streaming. അപ്പോൾ ഇന്നത്തെ പറയുന്നത് നമ്മുടെ സ്വന്തം ക്ലാനായ DC-യിലത്തെ പിള്ളേരുടെയാണ്, ഡാർക്ക് ക്ലൗഡ്സിലത്തെ പിള്ളേരുടെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. സോ ഇതാ നമുക്ക് എത്ര ടീംസ് ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ടോട്ടൽ ടീംസ് ഇവിടെ 7 ടീംസാണ് കാണുന്നത്. ഓക്കെ, ലെറ്റ്സ് സീ. ടീം നമ്പർ 1 മോക്കിച്ചു ആൻഡ് എക്സ്പ്ലോർ പ്രജിത്ത്. ടീം നമ്പർ 2 കുരുനരി ബി ആൻഡ് ER വെനം. ടീം നമ്പർ 3 ഫാൻഡം പൈലി ആൻഡ് ആൽബർട്ട് സേവിയർ. ടീം നമ്പർ 4 വിൻസെന്റ് ഗോമസ് ആൻഡ് അരാക്കൻ. ടീം നമ്പർ 5 അക്വാമിറ്റു ആൻഡ് എക്സു നന്ദു. ആൻഡ് ടീം നമ്പർ 6 വേദൻ ആൻഡ് ഗൂഫി ഒപ്പി. നമുക്കിനി കാണാം. നമുക്കിവിടെ നമ്മുടെ ക്വിക്ക് മാച്ചാണ് ഇന്നത്തെ കളി തോന്നുന്നു. നമ്മുടെ ക്വിക്ക് മാച്ചിലത്തെ മാപ്പ് വന്നിരിക്കുന്നത് മിൽട്ട പവറിലത്തെ മാപ്പാണ്. എല്ലാവരും എവിടെയൊക്കെ ഇറങ്ങണേ എന്നൊക്കെ നോക്കാം. സോ നമുക്ക് അടുത്തടുത്ത് ഇറങ്ങണത് ടീം നമ്പർ 4 എല്ലാവരും ഒരുവിധം സേഫ് പ്ലേ ആണ് ചെയ്യണത്. എല്ലാവരും ഒരാളാണെങ്കിൽ ഇവിടെയുണ്ട്, മറ്റൊരാൾ ഇവിടെ. ഓക്കെ, നമ്മുടെ 4 ടീമിന് ഇവിടെയുണ്ട്. ബാക്കിയുള്ള ഒരു ടീം എവിടെയാ? ഓക്കെ, നമുക്കെല്ലാവരെയും 1 by 1 ആയിട്ട് കാണാം. സോ നമ്മുടെ കിച്ചു പ്രജിത്ത് ഇതാ ലൂട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ലൂട്ടിങ് ടൈമാണ്. ലെറ്റ്സ് സീ. ഇതാ നമ്മുടെ സോൺ വന്നിട്ടുണ്ട്. നമ്മുടെ സോൺ ഔട്ടിൽ നിൽക്കുന്ന ടീംസ് എന്ന് പറയുന്നത് നമ്മുടെ നന്ദുവിൻ്റെ ടീമും അരാക്കൻ്റെ ടീമാണ്. ബാക്കി എല്ലാവരും സോണിൻ്റെ ഉള്ളിലാണ്. ഓക്കെ, ഇവിടെ ആരൊക്കെയോ അടിക്കുന്നുണ്ട്. കുരുനരി ബി ആണെന്ന് തോന്നുന്നു. ഇവിടെ പിസ്റ്റലിനാരെയൊക്കെയോ അടിക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ആളില്ലല്ലോ. ഓക്കെ, ലെറ്റ്സ് സീ. ടീം നമ്പർ കുരുനരി ബി നേരെ വേദൻ്റെയും ഗൂഫിയോപ്പിൻ്റെയും അടുത്താണോ പോണേന്നും അറിയില്ല. വേദനും ഗൂഫിയോപ്പും കണ്ടു. ഇതാ വേദന അടിയിട്ട് കൊണ്ടിരിക്കുന്നു. വേദൻ്റെ നെറ്റ് കട്ടായിരിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മുടെ കുരുനരി ബീഡിന്ന് വേദന ഇതാ അടിയിട്ടിരിക്കുന്നു. കുരുനരി ബി ഇതാ പുഷ് ചെയ്യാൻ പോകുന്നതാണെന്ന് തോന്നുന്നു. ഇതാ വേദൻ റിവൈവ് ചെയ്യുന്നില്ല. ഗൂഫിയോപ്പ് എന്ത് ചെയ്യുന്നു നോക്കാം. വേദന ഫിനിഷ് ചെയ്തിരിക്കുന്നു. പിസ്റ്റലിൽ നമ്മുടെ കുരുനരി കണ്ടിരിക്കുന്നു. ബട്ട് ഇതാ കുരുനരിയുടെ ടീംമേറ്റായ ER വെനം നമ്മുടെ ഗൂഫിയോപ്പിനെ അടിച്ചിരിക്കുന്നു. ഇതാ കിച്ച് ഇവിടെ ഫ്ലെയർ ഒക്കെ എടുത്ത് അടിക്കുന്നുണ്ട്. ആരെയും ഇനി ഫ്ലെയർ എടുക്കാൻ വരുമോ എന്ന് നോക്കാം. ഇവിടെ നമുക്ക് കില്ലിട്ട് ചെയ്യണത് കുരുനരി ബി വിത്ത് 1 kill ആൻഡ് ER വെനം വിത്ത് 1 kill. അപ്പോൾ നമുക്കിനി കിച്ചുൻ്റെ കയ്യിലുള്ള തോക്കെന്ന് പറയണത് AKയും പിന്നെ നമ്മുടെ കാർ 98 ആണ്. നമ്മുടെ പ്രജിത്ത് ടീം നമ്പർ 1 പ്രജിത്തിൻ്റെയിലും AKയും പിന്നെ M762 ആണ്. നമ്മുടെ ടീം നമ്പർ 2 ആയ കുരുനരി ബിയുടെ യുസിയും പിന്നെ നമ്മുടെ ER വെനത്തിൻ്റെ കയ്യിലായാലും യുസിയും ഒരു ഷോട്ട് ഗണ്ണാണുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത് ടീം നമ്പർ 3 ഇതാ നമ്മുടെ ഫാൻഡം ഫൈൽ ഇതാ ER വെനത്തിനെ കണ്ടിട്ടുണ്ട്. ലെറ്റ്സ് സീ അവൻ അടിക്കോ ഇല്ലയോ. ഇതാ ER വെനത്തിനെ അടിക്കാൻ നോക്കുന്നു അരാക്കൻ, ബട്ട് ഒന്നും കൊണ്ടില്ല. ഇതാ ER വെനത്തിന് വേറെ എവിടുന്നും അടിയിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അക്വാമിറ്റും നന്ദുവാണെന്ന് തോന്നുന്നു. ഇതാ റൈറ്റ് സൈഡിൽ ഇതാ അക്വാമിറ്റുവിനും ഇതാ ഫാൻഡം ഫൈലിൽ നിന്ന് അടിയിട്ടുന്നുണ്ട്. ലെറ്റ്സ് സീ. ഇവർ 3 തമ്മിലാണ് ഇനി ഫൈറ്റ് വരാൻ പോണത്. മിറ്റുവിന് ഇതാ റൈറ്റിൽ നിന്ന് മടി ലെഫ്റ്റിൽ നിന്ന് മടി എന്നുള്ളൊരിതാണ്. ലെറ്റ്സ് സീ. കുരുനരീനെ മിറ്റു നോക്കാക്കോ ഇല്ലയോ എന്ന് കാണാം. ഇതാ കുരുനരീനെ കാണുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ഇതാ നോക്കാക്കിയിരിക്കുന്നു നമ്മുടെ മിറ്റു കുരുനരീനെ. ഇതാ M4 കൊണ്ട് നോക്കായിരിക്കുന്നു. പിന്നെ അവരുടെ ടീമിൽ ബാക്കി സച്ചു മാത്രമാണ്. സച്ചു എന്ത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതാ സച്ചുവിന് ഇവിടെ യുസി മാത്രമേ ഉള്ളൂ. ഇതാ നന്ദു അവിടെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് ഫ്ലാങ്ക് ചെയ്ത് കയറി വരുന്നുണ്ട്. ഇതാ കുരുനരീനെ ഫിനിഷ് ചെയ്യാനുള്ള ഒരു ഏർപ്പാടാണെന്ന് തോന്നുന്നു. ലെറ്റ്സ് സീ. ഇതൊരു ഗ്രനേഡൊക്കെ ഇടുന്നുണ്ട്. ആ ഗ്രനേഡ് എങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ഇതാ കുരുനരി നന്ദുവിന് അടിയിട്ടോ അതോ വെനത്തിനടിയിട്ടോ. വെനത്തിനടിക്കാൻ നോക്കി, ബട്ട് മിസ്സായിരിക്കുന്നു. നമുക്ക് വെനത്തിനെ നോക്കാം. വെനം ഇതാ ഇവിടെ ഷോട്ട് ഗണ്ണാണ്. ഇല്ല, യുസി ഉണ്ട്. യുസിയും കൊണ്ടൊരു വൻപൻ കളി കളിക്കുമോയെന്ന് നോക്കാം. അതോ നന്ദുവിന് അടിച്ചിടുമെന്ന് നോക്കാം. ഇവിടെ ഇതാ 2 vs 1 ആണ് നടക്കാൻ പോണത്. ലെറ്റ്സ് സീ.
ഇതാ മിട്ടു ലെഫ്റ്റിൽ നിന്നൊക്കെ ചാടി വരാനുള്ളൊരു ശ്രമമുണ്ട്, ബട്ട് അത് വീണ്ടും ഫെയിലായിരിക്കുന്നു. ഇതാ മിട്ടു ഇതാ നമ്മുടെ വനത്തിനെയും ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മുടെ ടീമിൽ ബാക്കിയാകെ 3 ടീമാണ്. ഇപ്പം നമ്മുടെ കില്ലിംഗ് എന്ന് പറയണത് ഫാൻറ്റം ഫൈൽ. ആ ഒരു ഫൈറ്റ് കാണാൻ പറ്റിയില്ല. ഫാൻറ്റം ഫൈൽ നമ്മുടെ വിൻസെന്റ് ഗോമസിനെയും മരാക്കനെയും കൊന്നൊരു ഫൈറ്റ് കാണാൻ പറ്റിയില്ല. ബട്ട് ഗുഡ് പ്ലേ ആയിരുന്നു. ഓക്കെ, ഇപ്പം നമ്മുടെ കില്ലിംഗ് എന്ന് പറയുന്നത് ഫാൻറ്റം ഫൈരി 2 കിൽ, അക്വാമിട്ടു 2 കിൽ, വെനം 1 കിൽ, കുരുന്തരിബി 1 കിൽ. ഇന്ന് നമ്മുടെ ടീമിൽ ബാക്കി 3 പേരാണ്. നമ്മുടെ സോൺ ഔട്ടിൽ നിൽക്കുന്ന ടീം ഫാൻറ്റം ഫൈരി ആൻഡ് ആൽബർട്ടാണ്. ഇനി ഇവർ തമ്മിൽ ആര് ജയിക്കും നോക്കാം. നമ്മുടെ മിട്ടുവിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലാണെങ്കിൽ മൂവ് കിച്ചു ഓടി വരുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്. ഇനി അവരുടെ ടീമിൽ ആര് ജയിക്കും നോക്കാം. ടീം നമ്പർ 1 ആൻഡ് ടീം നമ്പർ 6. ഇതാ മിട്ടുവിനെ പ്രജിത്ത് കണ്ടിരിക്കുന്നു. മോവ് കിച്ചു ഇതാ ഏക്കയും കൊണ്ടൊക്കെ പുഷ് ചെയ്യാൻ പോവാണ്. ഇതാ കിച്ചുവിനെ കണ്ടിരിക്കുന്നു. കിച്ചുവിന് ഇതാ നോക്ക് ചെയ്തിരിക്കുന്നു പ്രജിത്ത്. ഇതാ ഏക്കയമൊക്കെ ഇതാ കിച്ചു ഇവിടെ നോക്കായിരിക്കുന്നു. ഇതാ നന്ദു നമ്മുടെ കിച്ചുവിനെയും പ്രജിത്തിനെയും കൊന്നിരിക്കുന്നു. ഇനി നമ്മുടെ ടീമിൽ ബാക്കി ഫാൻറ്റം ഫൈലി ആൻഡ് ആൽബർട്ട് വേഴ്സസ് അക്വാമിട്ടു ആൻഡ് നന്ദു ആണ്. ഇവർ പുഷ് ചെയ്യാൻ നോക്കണേ. അവിടെ ഒരാൾ നോക്കല്ലേ ഞങ്ങൾ അങ്ങനെ പുഷ് ചെയ്ത് കയറി അടിക്കുക എന്നുള്ളതിലാണ്. ഇവിടെ നമ്മുടെ നന്ദുവിനും മിട്ടുവിനും 2 കില്ല് വീതമുണ്ട്. ഇനി നമ്മുടെ ഏത് ടീം ജയിക്കുന്നു നോക്കാം. ആൽബർട്ട് സേവിയർ ഇതാ അവിടെ നിന്നും ഇവർ സോൺ ഔട്ടാണ്. മിട്ടുവിന് കിട്ടുമോ, മിട്ടുവിൻ്റെ ടീമിന് കിട്ടുമോ, അതോ ആൽബർട്ടിൻ്റെ ടീമിന് കിട്ടുമോ നോക്കാം. ഫാൻറ്റം ഫൈലി ഇവരിതാ ലൈഫൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. ഇവർ തമ്മിൽ ആര് ജയിക്കും നോക്കാം. ഓക്കെ, ഇതാ സ്മോക്കൊക്കെ എറിയുന്നുണ്ട് പെട്ടിന്ന് വല്ല ലൂട്ട് കിട്ടാനായിട്ട്. ബട്ട് ഈ സോണിൽ പോയാൽ ലൈഫ് നന്നായിട്ട് കുറയും. ഇതാ മിട്ടുവിന് അടി കിട്ടോ, അത് ലൈഫ് കുറഞ്ഞ് സോണി ചാവോ എന്ന് നോക്കാം. അടുത്ത സോണും വരുന്നുണ്ട്. ഇനി പഠിക്കുമ്പോൾ നമ്മുടെ ഫാൻറ്റം ഫൈലി ആൽബർട്ട് അവർക്ക് ഇത്തിരി കൂടി ഫ്രണ്ടിൽ നിന്നെങ്കിൽ അവരടിക്കായിരുന്നു. ഇതാ നന്ദുവിന ആൽബർട്ട് സേവിയർ എന്തോ കണ്ടു തോന്നുന്നു. ഇതാ നന്ദു ഓടി വരുവാണ് അവരുടെ അടുത്തേക്ക്. അവർക്ക് അടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. നന്ദുവിൻ്റെ ഇതാ തോംസണും എക്കെയുമാണ് ഇരിക്കുന്നത്. ഫാൻറ്റം ഫൈലിക്ക് 2 കിൽ, ബാക്കി അക്വാമിട്ടു എന്ന നന്ദുവിന് 2 കിൽ വീതമുണ്ട്. ഇനിയിപ്പോൾ സോൺ ഇതാ സ്മോൾ ആയിട്ടുണ്ട്. നമുക്കിനി നോക്കാനുള്ളത് ആര് ജയിക്കും എന്നാണ്. നമുക്ക് നന്ദുവിനൊന്ന് നോക്കിയേക്കാം. നന്ദു ഇതാ നൈസായിട്ട് ഡ്രോപ്പിൻ്റെ അവിടെ പോയിട്ട് കവറിക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ട്. ഇതാ അവിടെ ആരിനൊക്കെയോ അടിക്കുന്നുണ്ട്. മിട്ടു ഇതാ ആൽബർട്ടിനെ അടിക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെ ഗ്രനേഡൊക്കെ ഇടുന്നുണ്ട് മിട്ടു. അയ്യോ എൻ്റെ ഹാങ് ആയോ. ഇതാ ആ ഗ്രനേഡിൽ ആൽബർട്ട് നോക്കാവോ ഇല്ലയോ എന്നറിയില്ല. ഇതാ ആൽബർട്ട് നോക്കായിരിക്കുന്നു. ഇതാ നമ്മുടെ മിട്ടു ഫാൻറ്റം ഫൈലിനെ അടിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ടോപ്പ് കില്ലെടുത്തേക്കണത് അവിടെ അക്വാമിട്ടു ആയിരുന്നു. നൈസ് ഗെയിം ആയിരുന്നു. നമ്മുടെ ടീം ജയിച്ചിരിക്കുന്നത് നന്ദു ആൻഡ് അക്വാമിട്ടു. പിന്നെ നമ്മുടെ കില്ലെടുത്തേക്കുന്നത് ഫാൻറ്റം ഫൈലിൽ 2 കിൽ, പിന്നെ കില്ലുള്ളത്